ഇത് കണ്ട നല്ല കാട് മാങ്ങ കാന്താരി മുള്ള ഉടച്ച് കൊടകത്തെ ആൾക്കാർക്ക് എന്തായാലും ഇതൊരു പുത്തരിയല്ല. പക്ഷേ ഹലോ ഗായ്സ്, ഞാനിവാക്കുന്നത് നമ്മ ദൊഡമ്മൻ എന്നറിയ എന്നാൽ എൻ്റെ മൂത്തമ്മൻ്റെ പെരക്ക്. ഇപ്പോൾ ഇന്ന് മലയാളം കന്നഡ മിക്സ് ആയിട്ട് എനിക്ക് വീഡിയോ ഉണ്ടാകും. ബാക്ക്ഗ്രൗണ്ട് അത് ഇതൊന്നും ആരും ഉണ്ടാക്കണ്ട. ഇവിടെ മൈക്കില്ല, മഴ വരുന്നുണ്ട്. ഇന്ന് ഈ മഴക്കാലത്ത് ഇന്ന് ഞാനിവിടെ എന്തെല്ലാം സാധനം കിട്ടുന്നില്ല നിങ്ങൾക്ക് കൂടി കാണിച്ചതാ. ഒരു ട്രൈപോഡില്ല, മൈക്കില്ല, ഒന്നുമില്ല. സൗണ്ടെല്ലാം ഫുൾ നോയ്സ് ഉണ്ടാവും. മഴക്കാലം മൈക്കിൻ്റെ സൗണ്ട് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ട്രൈപോഡില്ല, 2 ബർത്ത്ഡേ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാ നോക്കാം. അതെല്ലാം കഴിഞ്ഞ് നല്ല കാട് മാങ്ങ കിട്ടി. കാട് മാങ്ങ ഈ ഡ്രമ്മത്തെ വെള്ളം എന്ന് നമുക്ക് കൊടകത്ത് എല്ലാവർക്കും അറിയാൻ പറ്റും. പേരൻ്റെ പാത്തിയിൽ നിന്ന് പോകുന്ന വെള്ളം അവിടെ പിടിച്ചേക്കുന്നുണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞതും നമുക്കൊരു പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അപ്പം തന്നെ കുറച്ച് ഉണങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് അപ്പം തന്നെ തിന്നാൻ തോന്നി, അപ്പം തന്നെ തിന്നു. ആകുമ്പോൾ റോട്ടിൽ കഴിഞ്ഞിട്ടാകുമ്പോൾ ഫുള്ള് പുക പോലെ ഉണ്ട് റോട്ടിൽ ഫുള്ള്. പുഴ പോലെ ഉണ്ട് ഈ റോട്ടിൽ ഫുള്ള്. പുകയായിപ്പോയി, പുഴ പോയിട്ട് ഇവിടെ പുക കണ്ട് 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 പുക പോലെ ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് എന്തെല്ലോ സാധനം റോട്ടിൽ നിന്നെല്ലാം പൊറുക്കിയിട്ട് വന്ന് അവയെല്ലാം നോക്കി പിന്നെയാണ് കഥ മാറിയത്. മുറിക്കാനേ കഴിയുന്നില്ല. ഇറച്ചി മുറിക്കുമ്പോൾ ഞാൻ മുറിക്കുന്നുണ്ട് പപ്പായിനെ. കുരു കുരുണ്ട് ഇതാ. ആണക്കപ്പക്കായ കഥ മാറിയതെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഒരു പപ്പായിൻ്റെ ഒരു സാഹസികതമായ കഥയായിരുന്നു. പിന്നെ മുറിച്ച് നോക്കുമ്പോൾ തിന്നുമ്പോൾ നല്ല പണ്ടി. പക്ഷേ ഇങ്ങനെ മുറിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടാന്നേ ഉള്ളൂ കേട്ടോ. തന്നെ മറ്റേ മെയിലാഞ്ചി ചപ്പ് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ ഒരു പുതി ഇങ്ങനെ ഇടാൻ. അപ്പോൾ പിന്നെ എന്താക്കി അതെടുത്ത് അരച്ചിട്ടാകുമ്പോൾ നൈസൊന്നും ആയിട്ടില്ല. പക്ഷേ എങ്കിൽ എങ്ങനെയെല്ലാം അരച്ചിട്ട് ഇട്ടു. പക്ഷേ കളർ വരുന്നുണ്ട് കേട്ടോ. ഇടത് കളർ വന്ന് അങ്ങനെ അതപ്പം തന്നെ പറിച്ച് കല്ലിൽ കുത്തി അരച്ച് അതങ്ങനെ കയ്യിലിട്ട്. നമുക്ക് പാങ്ങിൽ മെയിലാഞ്ചി ഡിസൈനിൽ ഇടാനറിയും. അല്ല ബാക്കിലെല്ലാം ഒളിച്ചിന് പാങ്ങൽ ഡിസൈനെല്ലാം ഇടാനറിയും. പക്ഷേങ്കിൽ ഇത് കണ്ടിട്ടാകുമ്പോൾ പണ്ട് നമ്മൾ ആക്കുന്നുണ്ട്, പണ്ട് ഉമ്മമാരെല്ലാം നമ്മൾ പറ്റിക്കുന്നുണ്ട്. അങ്ങനെല്ലാം ആക്കാനൊരു പുതിയ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇട്ട് മയോ ഫുള്ള് പുകയും. ഇങ്ങനെ തോലിങ്ങനെ ഉണ്ട് നോക്കണ്ട, പക്ഷെ ഉള്ളു ഭയങ്കര മാത്തരം. ഇത് കണ്ട നല്ല കാട് മാങ്ങ കാന്താരി മുള്ള ഉടച്ച് കൊടകത്തെ ആൾക്കാർക്ക് എന്തായാലും ഇതൊരു പുത്തരിയല്ല. അതെല്ലാം നമുക്ക് നേരെ 2 മണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് വയ്ക്കാൻ പിന്നെ എന്താ ഉടച്ച മാങ്ങയുണ്ട് അതെടുത്ത് ബീറ്റ്റൂട്ട് വറവ്, മറ്റേ അൽസൻ്റെ വറവ്, നല്ല പച്ചപ്പയർ കറി, ചോറ്, പിങ്ങലരി ചോറ്, ഇതെല്ലാം കൂട്ടി നല്ലൊരു ചൊറിച്ച് പിന്നെ ബയിച്ച മാസത്തിലൊരു നല്ല ഉറക്കെല്ലാം പാസ്സാക്കി അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ പുറത്ത് മഴയോ ഇല്ല പുകയോ ഇല്ല, എല്ലാം പോയിനി. കുറച്ച് മയക്കാറെല്ലാം പോയിട്ടാകുമ്പോൾ നല്ല കുറച്ച് തണുപ്പുണ്ടായി. അപ്പോൾ പിന്നെ നല്ല കട്ടൻ ചായ പിടിച്ചിട്ട് പുറത്ത് കാലിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ലോങ് വീഡിയോയിൽ ഞാൻ ഇടൽ കുറവ്. അപ്പോൾ കണ്ടോർ സബ്സ്ക്രൈബ് ആയിക്കോളി, സപ്പോർട്ട് ആയിക്കോളി.